റെഡ്. റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ചുവപ്പ്. ചുവപ്പ് കളർ. അപ്പോൾ ചുവന്ന നിറത്തിന് എന്താണ് ഹിന്ദിയിൽ പറയുക? ചുവപ്പിനെ ലാൽ. ലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ്. ചുവപ്പ് നിറത്തിന് എന്താണ് ഹിന്ദിയിൽ പറയുക? ലാൽ. അപ്പോൾ റെഡിനെ ഹിന്ദിയിൽ ലാൽ എന്നാണ് പറയുക. ചുവപ്പിനെ ഹിന്ദിയിൽ എന്താണ് പറയുക? ലാൽ. ഒന്നുകൂടെ എഴുതാം, ലാൽ. ലാൽ ലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുവപ്പ്. അപ്പോൾ റെഡിനെ ഹിന്ദിയിൽ എന്താണ് പറയുക? ലാൽ. ചുവപ്പിന് ഹിന്ദിയിൽ എന്താണ് പറയുക? ലാൽ. അടുത്തത് ഓറഞ്ച്. ഓറഞ്ച് കളർ. ഓറഞ്ച് കളർ എന്നുള്ളത് മലയാളത്തിലും ഓറഞ്ച് തന്നെയാണ് പറയുക അല്ലേ നമ്മൾ? ഓറഞ്ച് നിറം, ഓറഞ്ച് നിറം, ഓറഞ്ച് കളർ. അതിന് ഹിന്ദിയിൽ എന്താണ് പറയുക ഓറഞ്ചിനെ? ഓറഞ്ചിനെ ഹിന്ദിയിൽ നാരംഗി. നാരങ്കി. നാരങ്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാരങ്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓറഞ്ച്. ഓറഞ്ച് കളറിന് എന്താ പറയുക? നാരങ്കി. ഓറഞ്ച് നാരങ്കി. ഒന്നുകൂടെ എഴുതാം, നാരംഗി. നാരങ്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓറഞ്ച്. ഓറഞ്ച് കളറിന് എന്താണ് ഹിന്ദിയിൽ പറയുക? നാരങ്കി. നാരങ്കി രംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓറഞ്ച് കളർ. ഓക്കെ, അപ്പോൾ ഓറഞ്ച് എന്നുള്ളതിനെ ഹിന്ദിയിൽ എന്താണ് പറയുക? നാരങ്കി. നാരങ്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓറഞ്ച്. നാരങ്കി രംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓറഞ്ച് നിറം. അടുത്തത് യെല്ലോ. മഞ്ഞ. മഞ്ഞ നിറം. അപ്പോൾ മഞ്ഞ നിറത്തിന് എന്താണ് ഹിന്ദിയിൽ പറയുക? യെല്ലോ എന്താണ് ഹിന്ദിയിൽ പറയുക? പീല. പീല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ. മഞ്ഞ നിറത്തിന് ഹിന്ദിയിൽ പറയുന്നതാണ് പീല. പീല രംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ എന്താണ്? മഞ്ഞ നിറം. ഒന്നുകൂടെ എഴുതാം, പീല. പീല. പീല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ. പീല രംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ നിറം. അപ്പോൾ യെല്ലോ എന്നുള്ളതിനെ ഹിന്ദിയിൽ എന്താ പറയുക? പീല. മഞ്ഞ എന്നുള്ളതിനെ ഹിന്ദിയിൽ എന്താണ് പറയുക? പീല. മഞ്ഞ നിറം, പീല രംഗ്.